Hello dear students, welcome to Swadhi Swagat Tutorials. In our previous class, we discussed important characteristic features of a basidiomycetes. Is it? In this class, we will discuss the next group, that is kingdom fungi, the group, that is last group, that is deuteromycetes. Okay, so let's start. The lesson, the characters of deuteromycetes. Okay, last group is kingdom fungi. So, the first group is the name of the group. Phycomycetes, ascomycetes, basidiomycetes and deuteromycetes. Okay, so characters noka first one. They are commonly known as imperfect fungi. Very very important title point and idaana ettu important idilna ettu kodu chodichirulla karyam endu imperfect fungi en arayapadina group edana. Okay, imperfect fungi ennu parayam allengi same sana thanu thirichu stylish ay parayam fungi imperfecti. Fungi imperfecti or imperfect fungi in arayapadina group anundu deuteromycetes. Imperfect nu parna meaning endanu perfect allatha nalle appo avaru fungus ne perfect allatha fungus nu parayam or second class fungus nu parayarundu second class fungus. Okay, appo endo oru kulappu undalle ee oru group ne normal nammal padicha fungus ne vechi compare cheyumba endo oru porayamulla group anundu ee parayna deuteromycetes. So endondana question enginiyana chodikya which fungal group is called imperfect fungi and why endondana. So and the reason aanu parayan ponnathu because only the asexual or vegetative phases are known. Okay, appa idille ee oru fungus ne nammal reproduction related aayittulla karyangalilekku povumba edokkeyullo asexual um vegetative mathrame illa appa asexual and vegetative mathram pora ettu important aayittulla karyam eppozhum endeniyana sexual aanu alle appa sexual aayittulla cycle ivide absent aanu sexual spores or the sexual cycle or sexual reproduction is absent. Appo marakkerudu orthu vekka important aanu sexual spores absent aanu sexually reproduce cheyanulla capacity illathathu kaaranamaanu endu parayunnathu imperfect fungi. But reproduce cheyyunnundalle enganeyokkana reproduce vegetative method is there or asexual method is there asexual spores form cheyyunnundu. Okay, appo അതുണ്ടെങ്കിൽ പോലും സെക്ഷുവൽ ആണ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ച ഗ്രൂപ്പിൽ ബസീഡിയോമൈസെറ്റ്സിൽ എന്താ പഠിച്ചത്? അവിടെ ഏതോ ഒരു സ്പോർ അതേപോലെ ഇല്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഏതായിരുന്നു? എസെക്ഷുവൽ സ്പോർസ് ആബ്സെന്റ് ആണ്. പക്ഷെ സെക്ഷുവൽ ആയിട്ടുള്ള സ്പോർ ഉണ്ടായിരുന്നു. അതായിരുന്നു എന്ത്? ബസീഡിയോ സ്പോർ. അപ്പോൾ ഒരു ഗ്രൂപ്പ് പഠിക്കുമ്പം തൊട്ട മുൻപേ നമ്മൾ പഠിച്ചത് എന്താണോ അതിലേക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തിട്ട് വേണം കമ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാൻ. അല്ലെങ്കിൽ എല്ലാ ഗ്രൂപ്പും കൂടെ പഠിക്കുമ്പോൾ അവസാനം എന്ത് ചെയ്യും? ഒന്നുമില്ലാത്തൊരവസ്ഥയായിട്ട് മാറുമോ? മൊത്തം മിക്സായി കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ കമ്പയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ഉടനെ മുന്നിലുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് തന്നെ പോവാം. ഓക്കെ, അപ്പം ഇവിടെ സെക്ഷുവൽ സ്പോർ ആബ്സെന്റ് ആണ്. So this fungal group is called imperfect fungi or fungi imperfecti or second class fungi ingeniko parayunnundu. Okay, the next character nokka reproduce by asexual spore. Asexual spores in undakittana main aayittu reproduce cheynathu and that asexual spore is what? Conidia. Okay, ee term okka nammal munne padichathana asexual spore ivide edana conidia nu parayna asexual spore na form cheyidondana endu cheynathu avaru main aayittu reproduce cheynathu and vegetative method avade undennu parna vegetative undengil ഏതായിരിക്കാം? ദാറ്റ് ഇസ് ഫ്രാഗ്മെന്റേഷൻ. മെയിൻ ആയിട്ട് എന്താ? ഫ്രാഗ്മെന്റേഷൻ. ദിസ് മൈസീലിയം സ്പ്ലിറ്റ് ചെയ്യുന്നു. എങ്ങനെയാണ്? ഫ്രാഗ്മെന്റ്സ് ആയി മാറുന്നു. ഈച്ച് ഫ്രാഗ്മെന്റ് ഡെവലപ്പ് ടു ഇൻഡിവിജ്വൽ ഓർഗാനിസം, ദാറ്റ് ഇസ് ഫ്രാഗ്മെന്റേഷൻ. ഇവിടെ വെജിറ്റേറ്റീവില് എന്ത് ആഡ് ചെയ്യാം? സോറി, ഫ്രാഗ്മെന്റേഷൻ. ക്ലിയർ? ദെൻ നെക്സ്റ്റ് മൈസീലിയം എങ്ങനെയാന്ന് പറയാണ്. ബോഡി പാർട്ടാണ് നമുക്കറിയാം മൈസീലിയം ഒക്കെ. ഇനി നമുക്ക് സ്വന്തമായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ക്യാരക്ടർ നമ്മൾ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താണ്. ഫൈക്കോമൈസെറ്റ്സ് പഠിക്കുമ്പോൾ മാത്രമാണ് എന്ത് പറയേണ്ടുള്ളൂ? സെപ്റ്റേ ഇല്ല, അസെപ്റ്റേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ എന്താണ്? മൈസീലിയം ഒക്കെ ഹൈലി ഡെവലപ്ഡ് ആണ്. ദാറ്റ് ഇസ് മൈസീലിയം ഇസ് സെപ്റ്റേറ്റ് ആൻഡ് ബ്രാഞ്ച്ഡ്. ഓക്കെ, സെപ്റ്റേറ്റ് ആൻഡ് ബ്രാഞ്ച്ഡ് മൂന്ന് ഗ്രൂപ്പിലും നമുക്ക് ലാസ്റ്റ് പഠിക്കുന്ന മൂന്ന് ഗ്രൂപ്പിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് മൈസീലിയം ഇസ് സെപ്റ്റേറ്റ് ആൻഡ് ഹൈലി ബ്രാഞ്ച്ഡ്. ക്ലിയർ? ദെൻ നെക്സ്റ്റ് നമുക്കറിയാം ഫംഗി എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എന്താണ്? ഡീകമ്പോസേഴ്സ് ആണ്. അതേപോലെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരും എങ്ങനെയാണ്? കുറെ ആൾക്കാർ ഡീകമ്പോസേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഡീകമ്പോസിഷൻ മീൻസ് സോയിലുള്ള കോംപ്ലക്സ് പാർട്ടിക്കിൾസിനെ ഒക്കെ എന്ത് ചെയ്യുന്നു? സ്പ്ലിറ്റ് ചെയ്യുന്നു, സിംപ്ലർ സിംപ്ലർ ഫോമിലോട്ട് മാറ്റുന്നു. ദെൻ മിനറൽ സൈക്ലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. മിനറൽ സൈക്ലിംഗ് എന്ന് വെച്ചാൽ സൈക്ലിംഗ് മൂവ്മെന്റ് ഓഫ് മിനറൽസ്.
ഫ്രം വൺ ഓർഗാനിസം ടു അതർ ആൻഡ് ഫ്രം സോയിൽ ടു ലിവിങ് ഓർഗാനിസം അല്ലെ. അപ്പൊ ഇതുപോലെ സോയിലുള്ളത് പ്ലാന്റ്സിൽ ദെൻ എനിമൽസിൽ തിരിച്ച് പ്ലാന്റ്സും എനിമൽസും ഒക്കെ നശിക്കുമ്പോൾ എങ്ങോട്ട് തന്നെ പോകും? സോയിലോട്ട് തന്നെ പോകും അല്ലെ. അപ്പൊ ദിസ് സൈക്ലിക് മൂവ്മെന്റ് ഓഫ് ദിസ് ന്യൂട്രിയന്റ് ഇസ് കോൾഡ് ന്യൂട്രിയൻ സൈക്ലിംഗ്. ഇനി അങ്ങോട്ടുള്ള കുറെ ചാപ്റ്റേഴ്സിലൊക്കെ നമ്മൾ അത് കാര്യങ്ങൾ പഠിക്കും. അപ്പൊ അവിടെ ഓർമ്മിച്ചു വെക്കാം, ഡീകമ്പോസേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നു, ദാറ്റ് ഈസ് ദേ ഹെൽപ്സ് ഇൻ ഡീകമ്പോസിഷൻ ആൻഡ് ഇൻ മിനറൽ സൈക്ലിംഗ് അല്ലെ. ഇത് എല്ലാ ഫംഗസിലും കോമൺ ആയിട്ട് വരുന്ന ക്യാരക്ടറാണ്, ഇവർക്ക് മാത്രം ഉള്ളതൊന്നും അല്ല, ഇതിവിടെ ആഡ് ചെയ്തു എന്നുള്ളൂ. ദെൻ ഇതിന്റെ എക്സാമ്പിളോട്ട് നമ്മൾ പോവാണ്. അടുത്തത് എക്സാമ്പിൾ നോക്കുമ്പം ഓൾട്ടർനേറിയ ഒരു ടേം ഓർമ്മിച്ചു വെക്കുക, പേരാണ് ഓൾട്ടർനേറിയ കോളിറ്റോട്രിക്കം ട്രൈക്കോഡേമ. ഓക്കെ, അതുപോലെ ഇനിയുണ്ട്, ഇത് ടെക്സ്റ്റിൽ പറയുന്ന ടേംസ് ആണ്, ഇതൊക്കെ എക്സാമ്പിൾ ആണത്. അതുപോലെ ഹൈഫോമൈസിഡ്സ് എന്ന് പറയുന്നതൊക്കെ ഈ ഗ്രൂപ്പിൽ കോമൺ ആയിട്ട് കാണുന്ന ഫംഗസിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, ഹൈഫോമൈസിഡ്സ് ക്ലിയർ. അതുപോലെ ഈ ഗ്രൂപ്പിനെ നമുക്ക് വേണമെങ്കിൽ, ഇത്രയും പേര് നമ്മൾ പഠിച്ചു, അതിൻ്റെ കൂടെ തന്നെ ആനമോർഫ് ഫംഗി എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. ആനമോർഫിക് ഫംഗി എന്നൊക്കെ പറയാറുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അസെക്ഷ്വൽ സ്പോർസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അതിന് പറയുന്ന ഒരു പേരാണ് എന്ത്, ആനമോർഫിക് ഫംഗി എന്നുള്ള ടേമും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യാം. ദെൻ ഡ്യൂട്ടിറോമൈസിഡ്സ്, ഈ ലാസ്റ്റ് ഗ്രൂപ്പ് എക്സ്പ്ലെയിൻ ചെയ്തതോടുകൂടി കിങ്ഡം ഫംഗി ഇസ് ഓവർ. ഓക്കെ, സോ ഇനി നെക്സ്റ്റ് ഉള്ളത് കിങ്ഡം പ്ലാന്റ് ആൻഡ് കിങ്ഡം എനിമാലിയ എന്ന് പറയുന്ന ചെറിയൊരു സെഷൻ മാത്രമാണുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെയും എനിമാലിയൻ്റെയും കുറച്ച് കാര്യങ്ങൾ, ജസ്റ്റ് കാര്യങ്ങൾ മാത്രം നമ്മൾ ഈ ചാപ്റ്ററിൽ പറയും. കാരണം നമ്മൾ നെക്സ്റ്റ് ബോട്ടണിയിൽ വരുന്ന നെക്സ്റ്റ് ചാപ്റ്റർ എന്താണ്, പ്ലാന്റ് കിങ്ഡം ആണ്. അവിടെ നമുക്ക് ആ പ്ലാന്റ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. സുവോളജിയിലോട്ട് വരുമ്പോൾ എന്തു ചെയ്യും, കിങ്ഡം എനിമാലിയ എന്നുള്ളത് എനിമൽ കിങ്ഡം എന്നുള്ള ഫോമിലോട്ട് എക്സ്പ്ലെയിൻ ആയിട്ട് അവിടെ തന്നെ വേറൊരു ചാപ്റ്റർ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിലെടുത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ സിമ്പിളാണ്. ഡ്യൂട്ടിറോമൈസിഡ്സ് ഒരുപാടൊന്നും ഓർമ്മിച്ച് വെക്കാനില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇംപെർഫെക്റ്റ് ഫംഗി ആൻഡ് വൈ ഇറ്റ് ഈസ് കോൾഡ് ഇംപെർഫെക്റ്റ് ഫംഗി, ദാറ്റ് ഇസ് സെക്ഷ്വൽ സ്പോർ ഓർ സെക്ഷ്വൽ സൈക്കിൾ എന്ന് പറയുന്ന എന്താണ്, ആബ്സെൻ്റ് ആണ്. അത്രയേ ഉള്ളൂ. അതുപോലെ എക്സാമ്പിൾ ഓർമ്മിച്ച് വെക്കുക, ആൻഡ് വാട്ട് അബൌട്ട് ദിസ് മൈസീലിയം, അതൊക്കെ കോമൺ, എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ്. ക്ലിയർ. ദെൻ ഈ ഒരു ഡ്യൂട്ടിറോമൈസിഡ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ സെക്ഷ്വൽ സ്പോർസ് പ്രസന്റ് ആയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ പഠിക്കാനുണ്ടാവില്ല. ഏതിലാണ്, ആസ്കോമൈസെറ്റ്സ്, ബെസീഡിയോമൈസെറ്റ്സ്, അതിന്റെ ഗ്രൂപ്പിലേക്ക് പോകുന്ന ആൾക്കാരാണ് ഇതിൽ വരുന്നത് അല്ലെ. അപ്പൊ ഈ ഡ്യൂട്ടിറോമൈസെറ്റ്സിൽ വരുന്നവർ സ്പ്ലിറ്റ് ചെയ്ത് ആസ്കോമൈസെറ്റ്സിലും ബെസീഡിയോമൈസെറ്റ്സിന്റെയും കൂടെ ചേർന്ന് പഠിക്കും. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ എന്താണ്, സെക്ഷ്വൽ സ്പോർസ് ഇല്ലാത്തത് കാരണമാണ് സെപ്പറേറ്റ് ഇതുപോലെ ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് നമ്മൾ പഠിക്കുന്നത്. ക്ലിയർ. സോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സോ ലെറ്റ്സ് വൈൻഡ് അപ്പ് ഫോർ ടുഡേ. സീ യു ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ്.